കോൺവോ ഹെൽത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ ആശിത മാമാണ്. ഒരുപാട് ആളുകൾ, അത് പ്രായത്തിൻ്റെ വ്യത്യാസം തന്നെ അല്ലാതെ, ഒരുപാട് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മുട്ടുവേദന എന്ന് പറയുന്നത്. അത് ചെറുപ്പക്കാരായാലും പ്രായമുള്ളവരായാലും ഒക്കെ നടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, ഒരു ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ഒന്ന് സമാധാനമായിട്ട് എവിടേക്കോ പോകാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലാണ് എല്ലാവരും ജീവിക്കുന്നത്. അത്രത്തോളം മുട്ടുവേദന അവരുടെ ജീവിതത്തെ എഫക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എന്താണ് ഈ മുട്ടുവേദന വരാനുള്ള കാരണങ്ങൾ. പല കാരണങ്ങളുണ്ട്, ആ കാരണങ്ങളും അതിനെന്തൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ നമുക്ക് ഒരു സർജറി കൂടാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് മുട്ടുവേദന മാറ്റാനുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഡോക്ടറോട് സംസാരിക്കുന്നത്. ഹായ് മാം, നമ്മൾ ഇന്ന് ഒരുപാട് ആളുകൾ ഈ മുട്ടുവേദനയായിട്ട് ബുദ്ധിമുട്ടാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രായത്തിൻ്റെ വ്യത്യാസങ്ങളില്ലാതെ, അത് ചെറുപ്പക്കാരുണ്ട് അല്ലെങ്കിൽ ഒരു 30 വയസ്സ്, 45 വയസ്സ് അല്ലെങ്കിൽ ഒരു 60-70 വയസ്സുള്ള ആളുകളൊക്കെ ഈ മുട്ടുവേദനയായിട്ട് ബുദ്ധിമുട്ടാറുണ്ട്. പക്ഷേ ഇതിനൊന്നും ആളുകൾ എന്തൊക്കെയോ മരുന്ന് തേക്കുന്നുണ്ട്, കാലിന് മുകളിൽ മരുന്ന് പരട്ടിയിടുന്നുണ്ട്, അല്ലെങ്കിൽ പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നോർമലി എല്ലാവരും വേദന മാറ്റാൻ ശ്രമിക്കുന്നത്. പക്ഷേ അവരെത്രയായിട്ടും എന്ത് ചെയ്യുന്നില്ല, ഈ വേദനകളൊന്നും മാറുന്നില്ല. അങ്ങനെ മുട്ടുവേദന വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? സാധാരണ രീതിയിൽ നമുക്ക് മുട്ടുവേദന എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഈ മുട്ടിൻ്റെ അവിടെയുള്ള എല്ലിനോ അല്ലെങ്കിൽ അതിൻ്റെ ലിഗമെൻസിനോ അല്ലെങ്കിൽ കാർട്ടിലേജ് അതേപോലെ തന്നെ അതിന് ചുറ്റുള്ള പേശികൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഞ്ചുറി വരുന്ന സമയത്താണ് നമുക്ക് നോർമലായിട്ട് മുട്ടുവേദന കണ്ടുവരാറ്. ചില ആൾക്കാർ ചിലപ്പോൾ വിഗുന്ന സമയത്ത് നമുക്ക് മുട്ടുകുത്തി വീഴുക, അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് മുട്ടുവേദന കാണാറുണ്ട്. നമ്മൾ ഈ മുട്ടുവേദന വരുന്ന സമയത്ത് അതിനൊരു സ്റ്റേജ് പറയുകയാണെങ്കിൽ, ഫസ്റ്റൊക്കെ ആളുകൾക്ക് കുറച്ച് നടക്കുമ്പോഴേ, ഒരു നമ്മളിപ്പം വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും നമുക്ക് ചെറിയതിൽ ഇങ്ങനെ മുട്ടിനുള്ളിൽ നിന്ന് വേദന വരുന്ന പോലെ കാണും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അധികമായിട്ട് നിന്ന് ജോലി എടുക്കുന്ന സമയത്ത് നമുക്കൊരു മുട്ടുവേദന വരാറുണ്ട്. ഇപ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലിപ്പോൾ ഇരുന്ന് പ്രാർത്ഥന ചെയ്യുന്ന ആളുകൾക്ക് ഇരുന്ന് അതിനെ എണീക്കുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യുന്നവർ, വീട്ടിൽ ഇന്ത്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിലും നമുക്ക് ഇരുന്ന് എണീക്കുമ്പോൾ അന്ന് നമുക്കൊരു മുട്ടുവേദന വരാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പതിവില്ലാതെ അധികമായിട്ട് നിന്ന് ജോലി എടുക്കുക അല്ലെങ്കിൽ വീട്ടുജോലികൾ അധികമായിട്ട് ചെയ്യുന്ന ദിവസങ്ങളിൽ നമുക്കൊരു മുട്ടുവേദന വരാറുണ്ട്. ഇത് പിന്നെ പതിയെ കൂടുന്ന സമയത്ത്, ഒരു മിഡിൽ സ്റ്റേജിലേക്ക് മാറുന്ന സമയത്ത് നമുക്കൊരു ഇത്തിരി ദൂരം നടക്കുമ്പോഴേക്കും നമ്മൾ സ്റ്റെപ്പൊക്കെ ഒന്ന് കയറും, രണ്ട് പടി കയറുമ്പോഴേക്കും നമുക്ക് മുട്ട് പിന്നെ ഒന്ന് കയറാൻ പറ്റുന്നില്ല, നമ്മൾ അങ്ങനെ നിന്ന് പോകുന്നൊരു ബുദ്ധിമുട്ടൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഇത് പിന്നെ ഏറ്റവും കൂടുതൽ സിവിയറായിട്ടൊരു കണ്ടീഷനിലേക്ക് മാറുക എന്ന് പറയുന്നത് ഒട്ടും നടക്കാൻ പറ്റാണ്ട് ഭയങ്കര ബെഡ് റിഡൺ തന്നെ, അല്ലെങ്കിൽ നമുക്ക് വീൽ ചെയറിലേക്ക് തന്നെ മാറുന്ന പോലെ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തണം. ഇത് ചില സമയത്തൊക്കെ നമുക്ക് പ്രായപരിധി നമ്മൾ ഉള്ള ആൾക്കാർ വയസ്സാകുമ്പോഴാണ് ഇത് കണ്ടുവരാറുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ചെറുപ്പക്കാരിൽ പോലും ഈ ഒരു ബുദ്ധിമുട്ട്, ഈ മുട്ടുവേദന കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അവർ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ആളുകൾ സ്വതവേ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് എന്തെങ്കിലും മുട്ടിന് നമുക്ക് അതിനുള്ള എല്ല്, നമുക്ക് മുട്ടിൻ്റെ എല്ലില്ല എന്തെങ്കിലും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് അവരെന്നെ എക്സ്റേയും കാര്യങ്ങളും നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പം എക്സ്റേയും കാര്യങ്ങളും നോക്കുന്ന സമയത്ത് ചിലവർക്കാണെങ്കിൽ അതിലുള്ള എന്തെങ്കിലും മുട്ടിൻ്റെ നമ്മൾ ബോണിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, എന്തെങ്കിലും കംപ്രഷനോ കാര്യങ്ങളോ ഒരു ചതവോ എന്തെങ്കിലും വന്നിട്ടൊരു മുട്ടുവേദന വരുന്നവരുണ്ട്. അല്ലെങ്കിൽ ഇതിന് ചുറ്റുമുള്ള ലിഗമെൻസിലെ ലിഗമെൻ്റ് ടിയർ എന്ന് പറയും നമ്മൾ, ആ ലിഗമെൻ്റ് ടിയറിനെ കൊണ്ട് നമുക്ക് ഈ മുട്ടുവേദന വരുന്നവരുണ്ട്. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് നമുക്ക് ഈ ബാക്ക് പെയിൻ വരുന്നവർക്ക്, നമുക്ക് സയാറ്റിക്ക പെയിന് ബാക്ക് പെയിന് വരുന്നവർക്ക് അവിടെ ഒരു നെർവ് കംപ്രഷൻ, ബാക്കിൽ നമ്മൾ ടെയിൽ ബോണ്ട് അവിടെയുള്ള നെർവ് കംപ്രഷൻ വരുന്ന സമയത്ത് നമ്മളെ കാലിൻ്റെ ഒരു സൈഡിലേക്ക് മാത്രം മുട്ടിൻ്റെ അവിടേക്ക് നമുക്ക് വേദന എത്തുന്ന രീതിയിലും വേദന കണ്ടു വരുന്നുണ്ട്. അല്ലാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ മസിൽസിൻ്റെ ചുറ്റും, മുട്ടിൻ്റെ ചുറ്റുമുള്ള മസിൽസ് വീക്കാവുന്ന സമയത്തും നമുക്ക് മുട്ടുവേദന കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് എക്സ്റേ എടുക്കുന്ന സമയത്ത് എക്സ്റേയിൽ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടും കണ്ടുവരാറില്ല. അങ്ങനെയുള്ള ആളുകൾക്കും പല രീതിയിലുള്ള മുട്ടുവേദന നമ്മൾ ഈ ഒരു സമയത്ത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ മാം പല കാരണങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ പോവാം. ഞാൻ അതിൻ്റെ മുമ്പേ ഒരു കാര്യം പറയാനുള്ള വെച്ചാൽ, നിങ്ങൾക്ക് മാമിൻ്റെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വിളിച്ചോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് മാമിനെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഏതായാലും ബാക്കിയുള്ള ടോപ്പിക്കിലേക്ക് കിടക്കാം. പല ആളുകൾ മാം പറഞ്ഞല്ലോ, ഇപ്പം എന്തെങ്കിലും ആക്സിഡൻ്റൽ ആയിട്ട് പറ്റാന്നുള്ളത്, പിന്നെ ചില വീഴോ അല്ലെങ്കിൽ എന്തോ സംഭവിക്കും, ഈ ഒരു സമയത്ത് ആളുകൾ പല മിസ്റ്റേക്കുകൾ ചെയ്യാറുണ്ട്. ഒരു ഒരു മുട്ടിന് എന്തെങ്കിലും ഒന്ന് പറ്റി അല്ലെങ്കിൽ ഒന്ന് വീഴുന്ന സമയത്ത് ഒരു ചെറിയ വേദന ഉണ്ടെങ്കിൽ അവിടെ ഫസ്റ്റ് ഓഫ് എന്താണ് ആ രോഗി ചെയ്യേണ്ടത്? നോർമലി നമ്മൾ എങ്ങനെ മുട്ട് പെട്ടെന്ന് കുത്തി ഉപയോഗിക്കുകയാണ്, നമ്മൾ പെട്ടെന്ന് അനക്കാണ്ട് നമുക്ക് എന്താണ് ബുദ്ധിമുട്ട് നോക്കാം. അപ്പോൾ ചില ആൾക്കാർക്ക് ചിലപ്പം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒന്ന് കാലൊന്ന് നീട്ടിയിരിക്കുക അല്ലെങ്കിൽ കുറച്ച് പൊക്കി വെച്ചൊന്ന് ഇരിക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ചില രീതിയിൽ വേദന മാറാറുണ്ട്. ഇപ്പോൾ അധികമായിട്ട് നമ്മൾ നിന്ന് പണിയെടുക്കുക അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഒരു ദിവസം പെട്ടെന്ന് നമ്മൾ അധികമായിട്ട് ഓവർലോഡ് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നമുക്കൊന്ന് റെസ്റ്റ് എടുക്കുമ്പോഴേക്കും അതിന് മാറുന്നുണ്ട്. പക്ഷെ ആളുകൾ ഇതൊന്നും ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ മരുന്നുകൾ കഴിക്കാൻ വേണ്ടി നോക്കും.
നോക്കുകയാണ്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യേണ്ട ഇതിൻ്റെ ഓയിൽമെൻറ്റ് പുരട്ടുമ്പോഴേക്കും അതിൻ്റെ പുറത്ത് നമുക്ക് ഇനി ഇൻഫ്ലമേഷൻ നീര് വെക്കുന്ന കണ്ടീഷനിലേക്കും വരും മുട്ടുവേദന കൂടുന്ന സമയം ചിലവർക്ക്. അപ്പോൾ ഒരു ചുവന്ന പോലെ റെഡ്നെസ് അധികം ആവുക, ഇങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് മരുന്നുകൾ അധികം കഴിക്കേണ്ട, എന്തെങ്കിലും ഓയിൽമെൻറ്റ് വെക്കില്ല, ചൂട് പിടിക്കുക. നമ്മളൊന്ന് എന്താ പറയുക, തുണി നനച്ചിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ തുണി മുക്കിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ചൂട് പിടിക്കുന്ന പോലെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഇൻഫ്ലമേഷൻ അവിടെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു 10 മിനിറ്റ് ചൂട് പിടിച്ചിട്ട് പിന്നെ 10 മിനിറ്റ് നമ്മൾ തണുത്ത വെള്ളത്തിൽ തുണി മുക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു അവിടെ വേദനയും കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ ഈ മരുന്നും കാര്യങ്ങളും കഴിക്കാതെ നമ്മൾ ഈ മുട്ട് നമുക്ക് ഇങ്ങനെ ഒരു ചെറിയ ഓയിൽമെൻറ്റ് വരട്ടെയും അല്ലെങ്കിൽ ഈ ചൂട് പിടിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഈ മുട്ടുവേദന ഒരു പരിധി വരെ നമുക്കൊരു റിലീഫിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതെ, അപ്പോൾ ഫസ്റ്റ് അതായത് ഒരു പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന തട്ടിയോ അല്ലെങ്കിൽ ഒന്ന് വീഴുക ചെയ്യുകയാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുകയും ചെയ്യുക, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ചൊന്ന് അതിൻ്റെ ഈ വീട്ടിൽ നിന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് ആ മുട്ടുവേദന ഒന്ന് ഒരു കുറച്ച് നേരത്തെ ശമനം ഉണ്ടാവും. പിന്നെ അതിൽ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ഡോക്ടറെ കാണിക്കണം തന്നെയല്ലേ ഡോക്ടർ? അതെ അതെ, നമുക്ക് കൂടുതലായിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് മാറാണ്ട് നിൽക്കുന്ന മുട്ടുവേദനയാണെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിക്കാവുന്നതാണ്. പക്ഷെ ആളുകൾ ഇപ്പോൾ ഡോക്ടറെ കാണിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഇങ്ങനെയൊന്നും ചെയ്യാണ്ട് തന്നെ അവർ പെട്ടെന്ന് തന്നെ പോയി എക്സ്റേയും കാര്യങ്ങളും എടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ എക്സ്റേ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് ബുദ്ധിമുട്ടെന്ന് ഡോക്ടർ പറയുന്നതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്യാമെന്നാണ് എൻ്റെ ഒരു ഇത്. വെറുതെ പെയിൻ കില്ലേഴ്സും കാര്യങ്ങളൊന്നും അധികമായിട്ട് ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ ഡ്രഗ്സ് ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അത് എനിക്ക് മനസ്സിലാവുന്നത് വെച്ചാൽ നമുക്ക് ഈ എല്ലിൻ്റെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് പെയിൻ കില്ലർ എടുത്താൽ മുൻപോട്ട് വരാൻ പോകുന്ന കോംപ്ലിക്കേഷൻസ് കൂടാനുള്ള സാധ്യതകളാണ് ഉള്ളത് മനസ്സിലാവും. അതെ, നമുക്ക് അപ്പോഴുള്ള ഒരു പെയിൻ്റെ ഒരു ശമനം മാത്രമേ ഉള്ളൂ, നമുക്ക് ഉള്ളിലുള്ള കാര്യം ബുദ്ധിമുട്ട് മുഴുവനായിട്ട് മാറുന്നില്ല. അപ്പം നമ്മൾ പുറമേക്കുള്ള ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ റെഡ്നെസ് അല്ലെങ്കിൽ ആ ഒരു വേദന നമ്മൾ ശമിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പോയി ഒരു ആൻറ്റിബയോട്ടിക് അല്ലെങ്കിൽ ഒരു മരുന്നെടുത്ത് കഴിച്ചിട്ട് നമുക്ക് ആ വേദന ശമിക്കുകയാണ്. പക്ഷെ നമുക്ക് ഉള്ളിൽ വേദന ശമിക്കുമ്പം ഉള്ളിലുള്ള ബോണിൻ്റെ ബുദ്ധിമുട്ടൽ എന്താണ് ഉള്ളിൽ നമുക്ക് സംഭവിച്ചിരിക്കുന്നത്, ഇപ്പോൾ ലിഗമെൻറ്റിൽ ടെയർ ആണെങ്കിലോ കാർട്ടിലേജിൽ വന്ന ബുദ്ധിമുട്ടാണെങ്കിലോ എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും അത് ഉള്ളിൽ തന്നെ ഉണ്ട്, അത് അവിടെ നിന്നിട്ട് കൂടാനാണ് സാധ്യത. പിന്നെ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു നടക്കുന്ന സമയത്താണ് സ്റ്റെപ്പ് കയറുന്ന സമയത്താണെങ്കിലും ആ ബുദ്ധിമുട്ട് പിന്നെ ഉള്ളിൽ കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ ഈ മരുന്ന് പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പം ബുദ്ധിമുട്ട് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ നോക്കുക തന്നെ വേണം. ഓക്കെ, അപ്പോൾ അതിനിടയിൽ ഞാനൊരു വിഷയം പറയുകയാണ്, നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ മാമിൻ്റെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് പിന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് ത്രോ നിങ്ങൾക്ക് എൻ്റെ ബുക്കിംഗ് അപ്പോയിൻമെൻറ്റ് എടുക്കാവുന്നതാണ്. ഏതായാലും മാം പറഞ്ഞ പോലെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പെയിൻ കില്ലേഴ്സ് കഴിക്കാതെ ഒന്ന് വെയിറ്റ് ചെയ്യും, പിന്നെ അതിന് ഫെർദറായിട്ട് ഒരു എക്സ്പെർട്ടിൻ്റെ അടുത്ത് തന്നെ പോകുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ ആയിട്ട് പറയുന്നത്. നമുക്ക് എന്തായാലും മറ്റൊരു ടോപ്പിലേക്ക് കടക്കാം. അതായത് പല ആളുകൾക്കും അതായത് പ്രായമാവുന്നത്, പണ്ടൊക്കെ പ്രായമാവുമ്പോൾ ഈ തേയ്മാനം എന്ന് പറയാറുണ്ടായിരുന്നു, എല്ല് രണ്ടും തേഞ്ഞിട്ടുണ്ട്, എന്നിട്ട് വേദന വരുന്നുണ്ട്, നടക്കാൻ പറ്റത്തില്ല. പക്ഷേ അത് ഇപ്പം വളരെ ചെറുപ്പക്കാരിൽ എനിക്ക് പഠിത്ത ഞാൻ കണ്ട ഒരാൾ പറഞ്ഞാൽ വെറും 30 വയസ്സ് ആവുന്നേ ഉള്ളൂ, അത് അവർ വളരെ യങ്ങാണ്. അപ്പം അയാൾ പിന്നെ ഒരു ഓഫീസ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അവർ 30 വയസ്സാവുന്നേ ഉള്ളൂ, പക്ഷെ അതിൻ്റെ മുമ്പ് തന്നെ അവർക്ക് ഈ തേയ്മാനം വരികയും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് ഇത്ര ചെറുപ്പത്തിൽ തേയ്മാനം വരാൻ കാരണം? നമുക്ക് ഈ തേയ്മാനം വരിക എന്ന് പറയുന്ന സമയത്ത് നമ്മളെ തുടയിലും അതേപോലെ മുട്ടിന് താഴേക്ക് എല്ലിൻ്റെ ഇടയിൽ നമുക്കൊരു കാർട്ടിലേജ് ഉണ്ട്. ഈ കാർട്ടിലേജ് തേന് പോകുന്നതാണ് നമ്മൾ മുട്ട് തേയ്മാനം എന്ന് പറയുന്നത്. ഇത് നോർമലി നമുക്ക് വയസ്സാവണം എന്നില്ല, നമുക്കിപ്പം നമ്മൾ അധികമായിട്ട് ഇപ്പം അന്നജം കഴിക്കുന്ന ആളുകളാണെങ്കിൽ അന്നജം കഴിക്കുന്ന സമയത്ത് ആ ഷുഗർ പോയിട്ട്, അന്നജം കഴിക്കാന്ന് പറഞ്ഞാൽ ഷുഗറാണ് നമ്മൾ കഴിക്കുന്നത്, ഈ ഷുഗർ പോയിട്ട് നമുക്ക് നമ്മുടെ മുട്ടിൻ്റെ അവിടെ അധികമായിട്ട് ഡെപ്പോസിറ്റ് ആവുന്ന സമയത്ത് അത് കാരണം നമുക്ക് ഈ മുട്ടുവേദന വന്നിട്ട് അതുകൊണ്ട് നമുക്ക് തേയ്മാനം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഒബീസ അമിത വണ്ണമുള്ള ആളുകളാണെങ്കിൽ ആ അമിത വണ്ണം നമ്മൾ ഈ മുട്ടിന് താങ്ങാൻ പറ്റാതെ ആവുന്ന സമയത്ത് നമുക്ക് ഈ തേയ്മാനം വരുന്നുണ്ട്. അപ്പം അതിനൊരു പ്രായപരിധീൻ്റെ ആവശ്യമില്ല. ഒബീസിറ്റി എന്ന് പറയുന്നതും അതേപോലെ തന്നെ നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൊണ്ട് വരുന്ന ബുദ്ധിമുട്ടെല്ലാം നമുക്കൊരു പ്രായപരിധി എത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ചെറുപ്പക്കാരിൽ കാണുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നമുക്ക് ഒന്നില്ലെങ്കിൽ അമിത വണ്ണം കൊണ്ട് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഈ ഭക്ഷണ രീതികൾ കൊണ്ടുള്ള നമ്മൾ ഈ ദിനചര്യമായിട്ട് ചെയ്യുന്ന ഈ തെറ്റുകൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് തന്നെ ആവണം. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് ഇപ്പം മാം പറഞ്ഞു നമ്മൾ ഉണ്ടാക്കുന്ന മിസ്റ്റേക്സ് എന്ന് പറഞ്ഞു, അതൊന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും? കാരണം ഒരുപാട് ആളുകൾ ഇത് നിരന്തരമായിട്ട് ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഈ വേദന സഹിക്കുന്നതിന് വേണ്ടി പിന്നെ അത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ, അത് വേദന മാറാനും അല്ലെങ്കിൽ വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെയാണ് പ്രിവെൻഷൻ എന്നുള്ളത് മാം ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും.
നമ്മൾ നോർമലി ഞാൻ ഫസ്റ്റ് തന്നെ അന്നജം കഴിക്കുന്ന പറഞ്ഞു. നമ്മൾ അന്നജം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഡെയിലി നമ്മൾ എല്ലാവരും കഴിക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ രാവിലെ നമ്മൾ രണ്ട് ദോശയോ അല്ലെങ്കിൽ ഒരു ഇഡ്ഡലി അല്ലെങ്കിൽ രണ്ട് ഇഡ്ഡലി ഒരു പുട്ടോ കഴിക്കുക, അതേപോലെ നമ്മൾ ഉച്ചയ്ക്ക് പിന്നെ ചോറ് കഴിക്കുന്നത്, രാത്രി ഇപ്പം നിങ്ങൾ ചോറ് കഴിക്കുന്നില്ല, അരി കഴിക്കുന്നില്ല, അവർ ചപ്പാത്തി കഴിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ പല ആളുകളും ചോറ് കഴിക്കുന്നില്ല, പിന്നെ അതുകൊണ്ട് ഞാൻ ചപ്പാത്തി കഴിക്കാനുള്ള പ്രശ്നമില്ല പറഞ്ഞിട്ട് ചപ്പാത്തി കഴിക്കാറുണ്ട് പല ആളുകളും. അപ്പം ഇതെല്ലാം കഴിക്കുന്ന സമയത്തും എല്ലാം അന്നജാണ്. നമ്മൾ ഈ അരി, ഗോതമ്പ്, റാഗി, മില്ലറ്റ്സ്, അതേപോലെ ചോളം, ഓട്സ്, ഇതൊക്കെ നമുക്ക് അന്നജം തന്നെയാണ്. അന്നജം എന്ന് പറയുന്ന ധാന്യങ്ങളെല്ലാം, നവധാന്യങ്ങളെല്ലാം അന്നജം തന്നെയാണ്. ഇതിലധികമായിട്ട് ഒരു 70 മുതൽ 80% വരെ അന്നജം തന്നെയാണ് ഉള്ളത്. അപ്പം നമ്മൾ ഈ അന്നജം കഴിക്കുന്ന സമയത്ത് നമ്മളെ ശരീരത്തിലേക്ക് എടുക്കുന്ന ഷുഗറാണ് നമ്മൾ എടുക്കുന്നത്. അധികമായിട്ട് നമ്മളെ ബോഡി ഷുഗറിൽ ഈ ഗ്ലൂക്കോസ് എടുക്കുന്ന സമയത്ത് ഇത് നമുക്ക് ബോഡിക്ക് ഒന്നില്ലെങ്കിൽ ഊർജ്ജമായിട്ട് മാറ്റണം, അല്ലെങ്കിൽ കൊഴുപ്പായിട്ട് നമ്മൾ മാറ്റും. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമില്ല. നമുക്ക് എത്രത്തോളം ഊർജ്ജം ആവശ്യമുണ്ട് ഒരാൾക്ക്, നമ്മൾ അധികം ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പം അധികമായിട്ട് കഴിച്ചുകൊണ്ടേ ഇരിക്കുന്ന സമയത്ത് ഇത് അധികമാവും നമ്മളീ ബോണിൽ, നമ്മളീ മുട്ടിലൊക്കെ അവിടെ പോയിട്ട് എല്ലാ സ്ഥലത്തും പോയിട്ട് അടിഞ്ഞു കൂടാൻ തുടങ്ങും. അടിഞ്ഞു കൂടുന്ന സമയത്ത് നമ്മൾ ഈ ഇരുമ്പൊക്കെ തുരുമ്പ് പിടിക്കുന്ന കാണാറുണ്ട്. തുരുമ്പ് പിടിച്ചപ്പോൾ അതിങ്ങനെ പൊളിഞ്ഞു പോകുന്ന കാണും. അതേപോലെ തന്നെയാണ് ഇതൊക്കെ മുട്ടിൻ്റെ അവിടെയൊക്കെ പോയിട്ട് നമുക്ക് അടിഞ്ഞു കൂടുന്ന സമയത്ത് അധികമായിട്ട് ഈ ഷുഗർ പോയിട്ട് ഇങ്ങനെ അടിഞ്ഞു കൂട്ടിട്ട് നമ്മളെ മുട്ടിൻ്റെ എല്ലൊക്കെ അതിങ്ങനെ തേയ്മാനം വരണം, അതിങ്ങനെ പൊടിഞ്ഞു പോയി തുടങ്ങുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ബുദ്ധിമുട്ട് കൂടുകയാണ്. അപ്പം നമ്മൾ ഈ അന്നജം കഴിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറയുമ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ അന്നജം ഒഴിവാക്കിയാൽ പിന്നെ എന്ത് കഴിക്കുന്ന ആളുകൾക്ക് ചിന്ത. അപ്പം നമ്മൾ ഈ അന്നജം കഴിക്കുന്നത് ഇപ്പം നമ്മൾ 100% അന്നജം കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതൊരു 20% എങ്കിലും കുറച്ച് വരിക, കംപ്ലീറ്റ് ഒഴിവാക്കാതെ ഒന്ന് പരിധി ഒരു പരിധിയിലേക്ക് കുറച്ച് വന്നതിന് ശേഷം അതിന് പുറമേ നല്ല രീതിയിലുള്ള പച്ചക്കറികളും നല്ല കൊഴുപ്പ് കിട്ടുന്ന ഭക്ഷണങ്ങളും പ്രോട്ടീനൊക്കെ അയച്ചു വരികയാണെങ്കിൽ നമുക്ക് ഈ ഷുഗറൊക്കെ അടിഞ്ഞു കൂടിയിട്ട് നമ്മൾ ഈ ഭക്ഷണം കൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഈ ബുദ്ധിമുട്ട് മാറ്റുകയാണെങ്കിൽ നമുക്ക് ഈ മുട്ടുവേദന, ഈ പ്രായപരിധിയിലുള്ള ആൾക്കാർക്കും വയസ്സാകുന്ന ആൾക്കും എല്ലാവർക്കും വരുന്ന ഒരു മുട്ടുവേദന നമുക്ക് ചെറുപ്പത്തിലേ തന്നെ മാറ്റാം. നമുക്ക് ഈ ബുദ്ധിമുട്ടേ വരാതിരിക്കാൻ നമുക്ക് ഇപ്പോഴേ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം മാം ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതിൽ പല ആളുകൾക്കും ഒരു സംശയമാണ്, നിങ്ങൾ ഇത്ര ഫുഡ് കഴിക്കണ്ട അല്ലെങ്കിൽ ഇത് കഴിക്കണ്ട, പക്ഷേ പിന്നെ പച്ചക്കറികൾ കഴിക്കണം, പക്ഷേ അതിനൊന്നൊരു കൃത്യമായിട്ടുള്ള കണക്കോ കാര്യങ്ങളോ പിന്നെ ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. എല്ലാവരും പറയുന്നുണ്ട് ഇത് കഴിക്കണം അല്ലെങ്കിൽ ഇത് ഒഴിവാക്കണം എന്നുള്ളത്. പക്ഷേ അങ്ങനത്തെ ഒരു ഒരു ഡയറ്റ് പ്ലാൻ മാം ഒന്ന് ഇതിൻ്റെ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് എന്തായാലും അവർക്ക് വേണ്ടി പറഞ്ഞ് നിങ്ങൾക്ക് എന്തായാലും പറഞ്ഞു തരും. അപ്പോൾ ലാസ്റ്റ് നിങ്ങൾക്ക് എങ്ങനെ എന്തോ കഴിക്കണം, ഏതോ കഴിക്കണം, എത്രയൊക്കെ അളവ് കഴിക്കണം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ മാം ലാസ്റ്റ് പറയുന്നുണ്ട്. അതെന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ മാമിൻ്റെ കൺസൾട്ടേഷനോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തായക്കാവുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, വാട്സപ്പ് വഴിയും അല്ലെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ബുക്കിംഗ് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അതിൻ്റെ മുട്ടുവേദന മറ്റൊരു കാരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പം എല്ലു തേയ്മാനത്തിൻ്റെ വിഷയങ്ങൾ ഏകദേശം സംസാരിച്ചു, അതെന്താണ് പ്രിവെൻഷൻ എന്നുള്ളത്. ഈ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റും, ആര് വേദന നമുക്ക് ആര് ആ വേദന പൂർണ്ണമായി മാറ്റാൻ പറ്റുമോ, അതല്ല ആ പിന്നെ ആ തേയ്മാനം നമുക്ക് ഇനി വരാതിരി നിർത്താൻ പറ്റുമോ, അല്ലെങ്കിൽ അത് കാലാകാലം പിന്നെ തേയ്മാനം വന്നുകൊണ്ടിരിക്കുകയാണ്, എന്താണ് അവിടെ നമുക്ക് ഇനി ചെയ്യാൻ പറ്റുക? നമുക്ക് ഈ മുട്ട് തേയ്മാനം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്കത് പ്രിവെൻ്റ് ചെയ്യാൻ തന്നെ സാധിക്കും കൂടുതലാവാതെ. ഇപ്പം ഒബീസിറ്റി ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ നമുക്ക് വണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ് അവിടെ ഒരു ഓപ്ഷൻ. അതിൻ്റെ ഒരു വെയിറ്റ് നമുക്ക് ആ ബെയർ ചെയ്യാൻ പറ്റാണ്ട് താങ്ങാൻ പറ്റാതെ ആകുമ്പോഴാണ് നമുക്ക് ആ കാർട്ടിലേജ് തേഞ്ഞു പോകാൻ തുടങ്ങുന്നത്. അപ്പം അതുകൊണ്ട് വരുന്ന മുട്ടുവേദന അല്ലെങ്കിൽ ഈ തേയ്മാനം ആണെങ്കിൽ നമുക്ക് ആ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഡയറ്റ് പാറ്റേൺ തന്നെ ഈ അന്നജം കഴിക്കുന്നത് തന്നെയാണ് അവിടെ ഒരു നമുക്ക് വരുന്ന ഒരു ഓപ്ഷൻ. അപ്പം നമ്മൾ അത് മാറ്റിയിട്ട് നമുക്ക് ആ ബുദ്ധിമുട്ട് മാറ്റിയിട്ട് നമുക്കിത് പ്രിവെൻ്റ് ചെയ്യാം, അല്ലെങ്കിൽ വന്നത് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അല്ലാതെ നമുക്ക് ഈ തേന് പോകുന്നത് നമ്മൾ ഈ ഷുഗർ അടിഞ്ഞു കൂടുന്ന കാര്യം പറയുന്നത് നമ്മുടെ ഡയറ്റ് മാറ്റുകയാണെങ്കിൽ, ഇപ്പോൾ ഓൾറെഡി തേന് പോയതിന് ശേഷം എന്ത് ചെയ്യാൻ പറ്റും ചോദിച്ചു. ഇപ്പോൾ തേന് പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പരിധിയിൽ വേദന കൂടുകയാണ്. അപ്പം നമ്മൾ അധികമായിട്ട് തേന് തുടങ്ങുന്ന സമയത്ത് നമ്മൾ അപ്പം തന്നെ നമുക്കത് മനസ്സിലാവുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ ഡയഗ്നോസ് ചെയ്യുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നത് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ, അപ്പോൾ അധികം ആളുകൾക്കും ഈ ഫുഡിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ്, നമ്മൾ ഈ ഭക്ഷണ രീതി നമ്മൾ ദിനചര്യം ഈ ചെയ്യുന്ന കാര്യങ്ങളെ കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഭക്ഷണ രീതികൾ ഉടനെ തന്നെ മാറ്റി തുടങ്ങുകയാണെങ്കിൽ നമുക്കിത് പ്രിവെൻ്റ് ചെയ്യാനും പിന്നെ വന്നത് നമുക്ക് അവിടുന്ന് പിന്നെ ഫെർദർ ഡാമേജ് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടല്ലെങ്കിൽ കൂടുതൽ തേയ്മാനം ഇല്ലാതെ തടയാൻ വേണ്ടി സാധിക്കും. പിന്നെ നമുക്ക് അതേപോലെ തന്നെ ആ വേദന ഒന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഹോട്ട് കംപ്രഷനും അതേപോലെ കോൾഡ് കംപ്രഷനും മാറ്റി മാറ്റി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ വേദന
അതിനെ ശമിക്കാനുള്ള ഒരു ഓപ്ഷനുമാണ് അവിടെ. നമ്മൾ ഫസ്റ്റ് ചൂട് പിടിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് അതുകൊണ്ട് ആ നീര് വെക്കുന്ന പോലുള്ള ഒരു ബുദ്ധിമുട്ട് മാറിയും, പിന്നെ കുറച്ച് 10 മിനിറ്റ് വെച്ച ശേഷം തണുപ്പ് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വേദന ശമനം നമുക്ക് അവിടെ കിട്ടും. അതിനുശേഷം പിന്നെ നമ്മൾ പതുക്കെ നമ്മൾ ഈ ഡയറ്റും കാര്യങ്ങളും നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ കുറച്ച് മാറ്റം വരുത്തി, പിന്നെ ചെറിയ രീതിയിലൊന്ന് എക്സസൈസ്, കാലൊന്ന് നിവർത്തുന്നതും മടക്കുന്നതും ചെറിയ രീതിയിൽ എക്സസൈസും കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ ചെയ്യുകയാണെങ്കിൽ വേദന ശമിക്കാനുള്ള കാര്യങ്ങളും ആവും. പിന്നെ കൂടുതലായിട്ടിത് വരാതിരിക്കാനും വന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ഈ ഡയറ്റ് മാറ്റിലൂടെ തന്നെയാണ് ഏറ്റവും കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, മാമിൻ്റെ തന്നെ ഒരു ഇതിൽ എക്സസൈസിൻ്റെ ഒരു വിഷയം പറഞ്ഞതുകൊണ്ട് തന്നെ മെൻഷൻ ചെയ്യണം, അത് മുട്ടുവേദന ഉള്ള ആളുകൾ, അത് പലതരം മുട്ടുവേദന ഉണ്ടെങ്കിലും അതിനൊക്കെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കുറച്ച് എക്സസൈസുകൾ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പം അവിടെ പോയാലും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വ്യായാമങ്ങളും എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ അതുപോലെ മറ്റൊരു വിഷയം പറയാനുള്ളത്, നിങ്ങൾക്ക് ഡോക്ടറെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ, അത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ആളുകൾ മെയിനായിട്ടൊരു പറയുന്ന ഒരു വിഷയമാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. പിന്നെ നടക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ജോയിൻസ് ഒന്നും മടക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഇഷ്യൂസ് വരുന്നുണ്ട്. ഈ യൂറിക് ആസിഡ് എന്താണ്, അത് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ജോയിൻസിനെ വേദന ഒക്കെ ഉണ്ടാക്കുന്നത്? യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നോർമലി നമ്മുടെ ബോഡിയിലുള്ള പ്യൂരിൻസിന്റെ ബൈ പ്രൊഡക്റ്റ് ആണ്. പ്യൂരിൻസ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലൊരു കെമിക്കൽ കോമ്പൗണ്ട്, നമുക്ക് ഡി എൻ എ ഒക്കെ ഉണ്ടാക്കാനുള്ള ഒരു കെമിക്കൽ കോമ്പൗണ്ട് ആണ് ഈ പ്യൂരിൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മെറ്റബോളിസം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് ആണ് യൂറിക് ആസിഡ്. യൂറിക് ആസിഡ് നോർമലി നമ്മൾ യൂറിനിലൂടെ അല്ലെങ്കിൽ നമ്മുടെ മലത്തിലൂടെയാണ് എലിമിനേറ്റ് ആയി പോകുന്നത്. അതിൻ്റെ ആവശ്യം കഴിയുന്ന സമയത്ത് അത് എലിമിനേഷൻ നടക്കുന്നത് യൂറിനിലൂടെ അല്ലെങ്കിൽ നമ്മുടെ മലത്തിലൂടെയാണ്. അത് പ്രോപ്പറായിട്ട് നടക്കാതെ വരുന്ന സമയത്ത് ഇത് അധികമായിട്ട് നമ്മൾ അധികം ജോയിൻസിൻ്റെ ചുറ്റുമാണ് ഇത് അടിഞ്ഞുകൂടുക. അപ്പോൾ ഇങ്ങനെ യൂറിക് ആസിഡ് നമ്മൾ ജോയിൻസിന് ചുറ്റും അടിഞ്ഞു കൂടുന്ന സമയത്താണ് അതിൻ്റെ സോൾസ് ഇങ്ങനെ അടിഞ്ഞു കൂടുമ്പം നമുക്ക് അതുകൊണ്ടാണ് ഈ മുട്ടുവേദന, അല്ലെങ്കിൽ നമ്മൾ ഈ ജോയിൻസ് മടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നത് യൂറിക് ആസിഡ് ഈ സോൾസ് പോയിട്ട് നമ്മൾ ഈ ജോയിൻസിന് ചുറ്റുമൊക്കെ അടിഞ്ഞു കൂടുന്ന സമയത്ത് ആണ് നമുക്ക് ഈ മടക്കാൻ പറ്റാണ്ട് അല്ലെങ്കിൽ അതിനെ കൊണ്ടുണ്ടാകുന്ന ഒരു മുട്ടുവേദനയും കാര്യങ്ങളും, അല്ലെങ്കിൽ നമ്മൾ ചെറിയ ജോയിൻസിൽ അധികമായിട്ട് നമ്മൾ ഈ തള്ളവേരിലൊക്കെ ആണ് ഈ ഒരു ബുദ്ധിമുട്ടോടെ നമുക്ക് വരിക. ഈ ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരു എന്താ പറയുക, ചെറിയ രീതിയിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ട് പെട്ടെന്ന് നമുക്ക് അധികമായിട്ട് നമ്മൾ സഡൻ അറ്റാക്ക് എന്ന രീതിയിൽ പെട്ടെന്ന് നമുക്കൊരു ബെയർ ചെയ്യാൻ നമുക്ക് സഹിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഒരു വേദനയാണ് വരിക ഈ യൂറിക് ആസിഡിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ട്. നോർമലി നമുക്ക് യൂറിക് ആസിഡിനെ ബ്ലഡിൽ നോക്കുന്ന സമയത്ത് നമുക്ക് യൂറിക് ആസിഡ് ലെവൽസ് ഹൈ ആയിട്ട് കാണാൻ സാധിക്കും. അപ്പം അതിനെ കൊണ്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് അതിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. ചില ആളുകൾക്ക് യൂറിക് ആസിഡ് അധികമാവുന്ന സമയത്ത് ഈ വേദനകളൊന്നും ഇല്ലാതെയും ഇരിക്കാറുണ്ട്. ഈ സിംറ്റമാറ്റിക്കായിട്ട് സിംറ്റംസ് ഒന്നും കാണിക്കാണ്ട് അല്ലെങ്കിൽ ഈ വേദനയും കാര്യങ്ങളും ഇല്ലാത്ത ആൾക്കാരും യൂറിക് ആസിഡ് ലെവൽസ് ബ്ലഡിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടും ഉണ്ടാവാറുണ്ട്, ബുദ്ധിമുട്ട് അനുഭവപ്പെടാത്ത ആളുകളും ഉണ്ട്. മാം പറഞ്ഞു യൂറിക് ആസിഡ് പുറത്തു പോകാത്തതാണ് മെയിനായിട്ടുള്ള ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു. പക്ഷേ എന്താണ് ഈ എന്തുകൊണ്ടാണ് ഈ പുറത്തു പോകാത്തത്, എന്തുകൊണ്ടാണ് യൂറിക് ആസിഡ് നമ്മൾ വേസ്റ്റ് ആയിട്ട് പോകാൻ പറ്റാത്തത്? യൂറിക് ആസിഡ് അടിഞ്ഞു കൂടുക എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അധികമായിട്ട് കൺസ്യൂം അധികമായിട്ട് എടുക്കുന്നതുകൊണ്ടാണ്. നമ്മൾ അധികമായിട്ട് എന്താ പറയുക, നമ്മൾ ഈ സീ ഫുഡ് അല്ലെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ പരിപ്പ് വർഗ്ഗങ്ങൾ കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രോട്ടീൻ അധികമായിട്ട് കഴിക്കുന്ന സമയത്ത് നമുക്ക് യൂറിക് ആസിഡ് ലെവൽസ് അധികം വന്നിട്ട് നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് യൂറിക് ആസിഡ് അടിഞ്ഞു കൂടുന്ന ഒരു സിറ്റുവേഷൻ വരത്തില്ല. നമ്മൾ കുറച്ച് എക്സസൈസ് ചെയ്യുക, അതേപോലെ തന്നെ നല്ലോണം വെള്ളം കുടിക്കുന്ന ആളുകളാണെങ്കിൽ, പിന്നെ നമുക്ക് നമ്മളെ ഈ ലിവറിന് ഫാറ്റി ലിവർ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ നമുക്കിത് പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ലിവറാണ് ഇതിൻ്റെ ഒരു എലിമിനേഷൻ പ്രോസസ്സ് നമുക്ക് മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫാറ്റി ലിവർ വരുന്ന സമയത്ത് നമ്മൾ ലിവറിൻ്റെ ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. അങ്ങനെ ഒരു കണ്ടീഷൻ വരുന്ന സമയത്തും നമുക്ക് യൂറിക് ആസിഡ് അടിഞ്ഞു കൂടാനല്ല ഇതിൻ്റെ ഒരു അളവ് നമ്മുടെ ശരീരത്തിൽ കൂടാനുള്ള സാധ്യതകൾ അധികമാണ്. അപ്പോൾ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ അധികമായിട്ട് പ്രോട്ടീൻ അധികമായിട്ട് സീ ഫുഡ് അതേപോലെ പരിപ്പുവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ യൂറിക് ആസിഡ് ലെവൽസ് നമ്മുടെ ബ്ലഡിൽ ചെറിയ രീതിയിൽ തന്നെ നമുക്ക് കുറച്ച് ഹൈ ആയിട്ട് കാണുന്ന സമയത്ത് ഈ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നമ്മൾ നല്ലോണം ഒന്ന് കുറച്ച് കൊണ്ടുവരാം. അങ്ങനെയുള്ള ആളുകൾ നമുക്ക് ഈ കിഡ്നീൻ്റെ ഫങ്ഷനിങ് ടെസ്റ്റും ഒന്ന് ഇടക്ക് വെച്ച് നോക്കുന്നത് നല്ലതാണ്. ഈ കിഡ്നീൻ്റെ ഫങ്ഷനിങ് പ്രോപ്പറായിട്ട് ഒരു 70% നമുക്ക് ഈ യൂറിക് ആസിഡ് പുറന്തള്ളാൻ സഹായിക്കുന്നത് കിഡ്നിയാണ്. അപ്പം നമ്മൾ കിഡ്നീൻ്റെ ഫങ്ഷൻ പ്രോപ്പർ ആണോ എന്ന് ഇടയിൽ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ചെറിയ രീതിയിൽ എക്സസൈസ് ചെയ്യുക, പിന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, പിന്നെ ഈ പറഞ്ഞ ഭക്ഷണങ്ങളുടെ അളവൊന്ന് കുറയ്ക്കുക കഴിക്കുന്നത്. അപ്പം നമുക്ക് യൂറിക് ആസിഡിൻ്റെ ലെവൽ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ അടിഞ്ഞു കൂടി കിടക്കുന്നത് അധികമാവും നമ്മൾ ഈ പുറന്തള്ളാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത്
ഈ രോഗങ്ങൾ നമ്മൾ ഇല്ലാതെ നോക്കുകയാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. പിന്നെ ഇത് അധികമായി അടിഞ്ഞുകൂടുന്ന ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാവത്തില്ല നമ്മൾ ഇത് ശ്രദ്ധിച്ചു വരികയാണെങ്കിൽ. അപ്പം അതിന്റെ എന്തെന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നത് ഭക്ഷണങ്ങൾ തന്നെയാണ് യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ ഓവറായിട്ട് ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ അത് പുറത്ത് പോവാതെ തടയുന്നതാണ്. അപ്പം അതിനിടയിൽ ഒരു കാര്യം പറയണം, നമുക്ക് ഇതിൻ്റെ ഒരു ഡയറ്റ് നമുക്ക് പല ആളുകൾക്കും ഉണ്ടാവും, ഇത് കഴിക്കാൻ പാടില്ല മാം പറഞ്ഞു പ്രോട്ടീൻ ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത്. പക്ഷെ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ അങ്ങനെ എക്സ്പ്ലനേഷൻ, അതായത് എന്ത് കഴിക്കണം എന്ത് കഴിക്കാൻ പാടില്ല എന്നുള്ള ഒരു കൃത്യമായിട്ട് ഡയറ്റായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റിലേക്ക് പറയുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ അതുവരെ അത് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ മാമിൻ്റെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏത് അസുഖത്തിന് വേണ്ടിയിട്ടാണെങ്കിലും കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ നോർമൽ കോൾ ചെയ്തോടോ നിങ്ങൾക്ക് മാമിൻ്റെ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാം. ഇനി ഏതായാലും നമുക്ക് ബാക്കിയുള്ള ഒന്ന് രണ്ട് വിഷയങ്ങളിലൂടെ നമുക്ക് അത് ഡിസ്കസ് ചെയ്യാം മാമുമായിട്ട്. പല ആളുകൾക്കും അത് ഞാൻ കണ്ടത് കുറവാണ്, കണ്ട ആളുകൾക്ക് ഈ എല്ല് പൊടിഞ്ഞു പോകുന്ന ഒരു അസുഖത്തെ കുറിച്ച് പറയാറുണ്ട്. പക്ഷെ ഞാനും കണ്ടത് പേഴ്സണലി കണ്ട ആളുകൾ കുറവാണ്, പക്ഷെ അത് കൂടുതലാണോ എങ്ങനെയാണ് അതിൻ്റെ ഒരു വിഷയങ്ങളൊന്ന് മാം ഡിസ്കസ് ചെയ്യും. നോർമലി എല്ല് പൊടിഞ്ഞു പോകുന്ന പറഞ്ഞാൽ നമ്മൾ അധികം വളരെ റയറായിട്ട് കാണുന്നൊരു കണ്ടീഷനാണ്. ഒന്നോ രണ്ടോ പേർക്കൊക്കെ ഉണ്ടാവണം, നൂറിലൊരു ഒന്നോ രണ്ടോ പേർക്ക് ഈ ബുദ്ധിമുട്ട് വരാറുള്ളൂ. ഈ എല്ല് പൊടിഞ്ഞു പോകുന്ന ബുദ്ധിമുട്ട് വരുന്നത് നമുക്ക് ഈ മിനറൽ കൺസെപ്ഷൻ, നമ്മൾ ഈ ഫുഡിലൂടെ അധികം മിനറൽസ് അല്ലെങ്കിൽ നമ്മൾ ന്യൂട്രിയൻസ് എടുക്കുന്നത് കുറയുന്ന സമയത്ത് നമ്മൾ ബോൺസിൽ ഇത് ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും മിനറൽസും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നത് കൺസെപ്ഷൻ കുറയുന്ന സമയത്ത് നമ്മുടെ ശരീരം നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലിൽ നിന്ന് ബോണിൽ നിന്ന് അത് എടുക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മുടെ ബോണിലെ മിനറൽസ് എല്ലാം കുറയുന്ന സമയത്താണ് ഈ പൊടിഞ്ഞു പോകുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്ക് കണ്ടുവരുന്നത്. പക്ഷേ ഇത് വളരെ റയറായിട്ട് വരുന്ന ഒരു കണ്ടീഷനാണ്. അപ്പം ഇങ്ങനെ വരുന്ന ബുദ്ധിമുട്ട് വരുന്ന ആളുകളാണെങ്കിൽ ഭക്ഷണത്തിലൂടെ നമ്മൾ അധികമായിട്ട് മിനറൽസ് കിട്ടുന്ന നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ വൈറ്റമിൻസും എടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ തന്നെ ഈ ബുദ്ധിമുട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം മിനറൽസിന്റെ വിഷയം പറഞ്ഞു, അത് എല്ലില് അല്ലെങ്കിൽ നമ്മുടെ ശരീരം എല്ലിന്ന് അബ്സോർബ് ചെയ്യുന്നു പറഞ്ഞു, അത് ഏതൊക്കെ അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അത് നമുക്കൊരു ബുദ്ധിമുട്ടായി മാറുന്നത്? മെയിൻലി നമ്മൾ എല്ലിന് നമുക്ക് ആവശ്യമായ മിനറൽസ് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ കാൽഷ്യം, അതേപോലെ വൈറ്റമിൻ ഡി, പിന്നെ ഫോസ്ഫറസ്, ഇങ്ങനത്തെ മിനറൽസ് ആണ് നമുക്ക് അധികമായിട്ട് നമ്മുടെ ബോൺ ഹെൽത്തിന്, നമ്മുടെ എല്ലിൻ്റെ നല്ലൊരു ഹെൽത്തിനാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ആളുകൾ കാൽഷ്യം കുറവായതുകൊണ്ട് എല്ലിന്ന് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് തന്നെ അറിയുന്ന കാര്യമാണ്. അപ്പോൾ അധികം ആൾക്കാർ പാല് കുടിച്ചില്ലെങ്കിൽ നമുക്ക് കാൽഷ്യം കുറവാണ്, നമ്മുടെ ബോണിൻ്റെ ബുദ്ധിമുട്ട് വരും, അതേപോലെ നമുക്ക് പല്ല് പൊട്ടിപ്പോകും, നഖം പൊട്ടിപ്പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അധികമായിട്ട് നമ്മൾ കുട്ടികൾക്ക് പാല് കൊടുക്കുന്നത് കാണാറുണ്ട്, പാല് കുടിക്കാൻ പറയുന്നത്. അതേപോലെ നമ്മൾ ഈ കാൽഷ്യം മാത്രം കഴിച്ചിട്ട് കാര്യമില്ല, നമുക്ക് കാൽഷ്യം അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് നമുക്ക് വൈറ്റമിൻ ഡി അതേ അളവിൽ തന്നെ ആവശ്യമുണ്ട്. അപ്പം നമ്മൾ ഈ കാൽഷ്യത്തിൻ്റെ ബുദ്ധിമുട്ട് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ വൈറ്റമിൻ ഡിയും കൂടി അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ അതേപോലെ തന്നെ ചെറിയ മീനും കാര്യങ്ങളും ചെറിയ മീനുകളൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഈ കാൽഷ്യം അതേപോലെ വൈറ്റമിൻ ഡി ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ടുള്ള ഇങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് ആ ഡെഫിഷ്യൻസി മാറാനും ഈ ഒഴിവാക്കാൻ പറ്റുന്നല്ലേ മാം പറയുന്നത്? അതെ, നമ്മൾ എന്താ നമുക്ക് ഇപ്പം സപ്ലിമെന്റ്സ് ആയിട്ട് തന്നെ ഇതൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ നിങ്ങൾ സപ്ലിമെന്റ്സും കാര്യങ്ങളും കഴിക്കുന്ന സമയത്ത് നിങ്ങൾ അടുത്തുള്ള ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്ത് കറക്റ്റ് അസസ്മെന്റ് ചെയ്തതിന് ശേഷം മാത്രം ഈ സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എടുക്കുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും അത് കൃത്യമായിട്ട് ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് മാത്രം മരുന്നുകളും സപ്ലിമെൻറ്റ്സും എടുക്കുക, അല്ലാതെ അത് പിന്നീട് കോംപ്ലിക്കേഷൻ ആവുകയും പിന്നീട് വളരെ അപകടത്തിലേക്ക് അത് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടൊരു കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രം ഈ ചികിത്സകളൊക്കെ ചെയ്യാം. ഓക്കെ, നമുക്ക് ഇതിൽ നമുക്ക് മെയിനായിട്ട് ഒരുപാട് ആളുകൾ ഒരു ചോദിക്കുന്ന ഒരു വിഷയമാണ് ആമവാദത്തെക്കുറിച്ച്. നമ്മളത് ലാസ്റ്റിലേക്ക് വെച്ച് തന്നെ അത് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പല ആളുകളും പെട്ടെന്ന് വളരെ ചെറുപ്പത്തിൽ, ഞാൻ നേരത്തെ ഒരു 30 വയസ്സായിട്ടുള്ള ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലെയും മുമ്പേ തന്നെ അത്രയും പ്രായമില്ലെത്താതെ തന്നെ ഈ മുട്ടുവേദന വരുന്നതിനും പല ആളുകളും പറഞ്ഞു റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആമവാദത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ മാം പറയും, എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ. നോർമലി നമ്മൾ ആളുകൾ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മുട്ടുവേദന പറയുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് പോയി ഡോക്ടറെ അടുത്ത് പോവാതെ തന്നെ അവർ സ്വന്തം ഇഷ്ടത്തിന് എക്സ്റേയും കാര്യങ്ങളും എടുത്ത് നോക്കുന്നുണ്ട്. ഈ എക്സ്റേയും കാര്യങ്ങളും എടുത്തതിന് ശേഷം അതിലൊരു ഡിഫക്റ്റും കാണുന്നില്ല, ഒരു ബുദ്ധിമുട്ടില്ല, ഒന്നുമില്ല, എല്ലാം നോർമലായിട്ടാണ് ഇരിക്കുന്നത്. ഡോക്ടറെ അടുത്ത് എക്സ്റേയും കൊണ്ടിട്ട് വരെ വരെ ഡോക്ടർ ഇതിൽ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ, എനിക്ക് മുട്ടുവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് എക്സ്റേ നോർമലായിരിക്കും, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. എനിക്ക് ഈയിടെ ആയിട്ട് ക്ലിനിക്കിൽ ഒരു പേഷ്യൻ്റ് വന്നു, ആൾക്ക് 17 വയസ്സുള്ളൂ, 17 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്.
അപ്പം പ്ലസ് വണ്ണിൽ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം ആളെ പേരൻസ് വന്ന് പറയുന്ന ആൾക്ക് മെയിനായിട്ട് ജോയിൻറ്റ് പെയിൻസ് ആണ്. മുട്ടുവേദന കാരണം സ്കൂൾ ഒരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് വരുന്നത്. അപ്പം അതിന് കയറാനുള്ള ബുദ്ധിമുട്ട് പോലും ആയിട്ട് സ്കൂളിലൊക്കെ അധികം പോവാറില്ല, ലീവാണ്. അതേപോലെ സ്പോർട്സിലും കാര്യത്തിലും ഒന്നും ആൾ പങ്കെടുക്കുന്നില്ല എന്ന്. ഭയങ്കര വേദനയാണ്, ജോയിൻറ്റ് പെയിൻസ് അധികം വെച്ച് മുട്ടുവേദനയാണ്. ഭക്ഷണമൊക്കെ നല്ലോണം കഴിക്കുന്നുണ്ട്, പക്ഷേ മുട്ടുവേദന മാറുന്നില്ല എന്ന് പറഞ്ഞു. അവരും ഒരു എക്സ്റേ ആയിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ എക്സ്റേയും കാര്യങ്ങളിലും ഒരു ബുദ്ധിമുട്ടും ഡിഫക്റ്റും ഒന്നുമില്ല. പല ഡോക്ടേഴ്സിനടുത്ത് പോയി, എന്നിട്ടിത് മാറുന്നില്ല, എത്ര മരുന്ന് വെച്ചിട്ടും മാറുന്നില്ല ഈ ഒരു വേദന എന്ന് പറഞ്ഞിട്ടാണ് അവർ വരുന്ന സത്. അപ്പം നമ്മൾ ബ്ലഡ് റിപ്പോർട്ട് നോക്കുന്ന സമയത്ത് അതിൽ അവർ ആർ എ ഫാക്ടർ ചെക്ക് ചെയ്തിട്ടുണ്ട്. ആർ എ ഫാക്ടർ പോസിറ്റീവ് ആയിരുന്നു. അപ്പം ആർ എ ഫാക്ടർ പോസിറ്റീവ് ആണ് ഡോക്ടർ, ഒരു ഇത് മാത്രമേ ഇതിലുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ കാണിക്കുന്നത് ബ്ലഡ് റിപ്പോർട്ട്. അപ്പം നമ്മൾ നോക്കുന്നത് ആമവാദം എന്ന് പറഞ്ഞു. നമ്മൾ ഈ മുട്ടുവേദന പറയുന്ന നമുക്ക് ആമവാദം എന്ന് പറയാറുണ്ട്. നമ്മൾ ശരിക്കും ആമവാദം എന്ന് പറയുന്ന സമയത്ത് ആമവാദം എന്ന് പറയുന്നത് ശരിക്കുള്ള ഒരു മീനിങ് തന്നെ നോക്കുകയാണെങ്കിൽ അൺഡൈജസ്റ്റഡ് ഫുഡ് എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. നമ്മളെ ശരീരത്തിൽ, നമ്മളെ കുടലിൽ ദഹിക്കാതെ കിടക്കുന്ന ഭക്ഷണം, അതുകൊണ്ട് നമുക്ക് വരുന്ന ബുദ്ധിമുട്ടെന്ന് പറയും നമ്മൾ ഈ ആമവാദം എന്ന് പറയുന്നത്. നമ്മൾ ദഹിക്കാതെ കിടക്കുക എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ, നമ്മളിപ്പോൾ മണ്ണിൽ പുറമേ നമ്മൾ വേസ്റ്റ്, ഫുഡിൻ്റെ എന്തെങ്കിലും വേസ്റ്റൊക്കെ നമ്മൾ പുറത്ത് നമ്മൾ മണ്ണിലിടുന്ന സമയത്ത് അത് മണ്ണിനോട് കൂടി ചേർന്ന് പോകുന്നുണ്ട്. ഈ കൂടി ചേർന്ന് പോകുന്ന സമയത്ത് അത് കൂടി ചേരാൻ വേണ്ടി നമുക്ക് എന്താണ് ഹെൽപ്പ് ചെയ്യുന്നത് നമ്മൾ നോക്കുകയാണ്. മണ്ണിലൊക്കെ നമ്മൾ പല ഇതിലുള്ള ബാക്ടീരിയാസ് ഒക്കെ നമുക്കുണ്ട്, മണ്ണിൽ അലിഞ്ഞു പോകാൻ അല്ലെങ്കിൽ ഡീകമ്പോസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമലി പറയാറുണ്ട്. അപ്പം അതേപോലെ നമ്മുടെ ശരീരത്തിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഭക്ഷണങ്ങൾ ദഹിക്കാതെ കിടക്കുക എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഈ ഭക്ഷണങ്ങൾ ദഹിച്ചിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കംപ്ലീറ്റായിട്ട് ദഹനം നടക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ശരീരത്തിൻ്റെ അകത്ത്, നമ്മളെ കുടലിൻ്റെ അകത്ത് നമുക്ക് നല്ല രീതിയിലുള്ള ബാക്ടീരിയയും കാര്യങ്ങളും ആവശ്യമുണ്ട്. അപ്പം ഈ ഒരു ബാക്ടീരിയാസിൻ്റെ കുറവ് വരുന്ന സമയത്താണ് നമുക്ക് ഈ കറക്റ്റായിട്ടുള്ള ദഹനം നടക്കാതെ അല്ലെങ്കിൽ അൺഡൈജസ്റ്റഡ് ഫുഡ് അടിഞ്ഞുകൂടുക, ഒഴിവാക്കാൻ പറ്റാതെ അങ്ങനെ അടിഞ്ഞു കൂടുന്നത്. അപ്പം അത് എന്തുകൊണ്ടാണ് നമ്മൾ നോക്കുകയാണ്, നമ്മളെ ഭക്ഷണ രീതികൾ കൊണ്ട് തന്നെയാണ്. നമ്മൾ അധികമായിട്ട് നമുക്ക് നല്ല ബാക്ടീരിയാസും അതേപോലെ തന്നെ ആവശ്യമില്ലാത്ത ബാക്ടീരിയാസും ഉണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നത് ഈ ആവശ്യമില്ലാത്ത ബാക്ടീരിയാസ് കൂടുന്ന സമയത്ത്. അപ്പം നമ്മുടെ ഒരു എക്കോ സിസ്റ്റം, അപ്പോൾ ഞാൻ ഓൾറെഡി മണ്ണിൻ്റെ കാര്യം പറഞ്ഞു, നമുക്ക് നമ്മൾ എൻവയറൺമെൻറ്റിലൊരു എക്കോ സിസ്റ്റം നോക്കുന്ന സമയത്ത് നമുക്ക് ഈ മനുഷ്യന്മാർ മാത്രം അധികം ആവാം, ഈ മൃഗങ്ങളും ചെടികളും ഒന്നും ഇല്ലാണ്ട് ഒരു കാര്യം മാത്രം അധികമാവുന്ന സമയത്ത് നമുക്ക് അതുകൊണ്ട് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തും നമുക്ക് ആ ഒരു എക്കോ സിസ്റ്റം ബാലൻസ് ചെയ്ത് പോയിട്ടില്ലേ നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് നല്ല ബാക്ടീരിയാസും ചീത്ത ബാക്ടീരിയാസും എല്ലാം ഒരേ രീതിയിൽ അളവിൽ പോകണം. നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള ബാക്ടീരിയാസ് കുറയുന്ന സമയത്ത് നമ്മൾ മെയിൻലി പറയുപ്പറോട്ടല്ല കോപ്പറി, ഈ ഒരു ബാക്ടീരിയയാണ് നമുക്ക് ഈ ഒരു കാര്യങ്ങളിന് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബാക്ടീരിയൻ്റെ അളവ് കുറയുന്ന സമയത്താണ് നമുക്ക് അൺഡൈജസ്റ്റഡ് ഫുഡ് അല്ലെങ്കിൽ ദഹിക്കാത്ത ഭക്ഷണം അധികമായിട്ട് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുക. ഈ അടിഞ്ഞു കൂടുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ആമവാദം എന്ന് പറഞ്ഞ് ഈ ഒരു മുട്ടുവേദന വരുന്നത്. അപ്പം നമ്മൾ ഇത്രയും നേരം നോക്കിയ പോലെ നമ്മൾ എല്ലാം ഈ ഭക്ഷണ രീതി കൊണ്ട്, നമ്മൾ ദിനചര്യമായിട്ട് നമ്മൾ ചെയ്ത് വരുന്ന ഈ ഒരു തെറ്റ് കൊണ്ട് തന്നെ, നമ്മൾ ഭക്ഷണ രീതികളുള്ള തെറ്റ് കൊണ്ട് തന്നെയാണ് നമുക്ക് ആളുകൾ അധികമായിട്ട് കണ്ടുവരുന്നത്. 17 വയസ്സുള്ള ചെറിയ കുട്ടിയാണ്, ആ കുട്ടിക്ക് പോലും ഈ ഒരു ബുദ്ധിമുട്ട് വന്നത് അവർ പേരൻസ് പറയണ്ടേ നല്ലോണം ഭക്ഷണം കഴിക്കുന്ന ആളാണ്, എന്നിട്ടും ജോയിൻറ്റ് പെയിൻ ആണ്, മുട്ടുവേദനയാണ്, കൈൻ്റെ മുട്ടിനൊക്കെ വേദന ഉണ്ടെന്ന് പറഞ്ഞു. 3 നേരം ഉച്ചയ്ക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് ചോറ് കൊണ്ടുപോകാറുണ്ട്, ചോറ് കഴിക്കാറുണ്ട്. ആൾക്ക് ചോറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. വീട്ടിൽ വന്ന് കഴിഞ്ഞാലും വൈകുന്നേരം ചോറാണ് കഴിക്കുന്നത് അവർ മെൻഷൻ ചെയ്തായിരുന്നു. അപ്പം അധികമായിട്ട് നല്ലോണം ഭക്ഷണം കഴിക്കുന്നുണ്ട്, ചോറാണ് അധികം കഴിക്കുന്നതെന്ന് അവരെടുത്ത് പറയണ്ടേ. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ അധികമായിട്ട് അന്നജം കഴിക്കുന്നത്, ചോറ് അധികം കഴിക്കുന്ന സമയത്ത് ഇത് ഷുഗറായിട്ട് നമ്മളെ ബോഡിയിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ആ ഒരു ബുദ്ധിമുട്ട്, നമ്മൾ അവിടെയും മുട്ടിൻ്റെ അവിടെയൊക്കെ നമ്മൾ ജോയിൻസിലൊക്കെ ഈ ഷുഗർ അടിഞ്ഞു കൂടിയിട്ടും അത് കാരണവും നമുക്ക് ബുദ്ധിമുട്ടുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഈ ബാക്ടീരിയാസിന് ആവശ്യമില്ല, നല്ല ബാക്ടീരിയാസിന്, നമുക്ക് ആവശ്യമില്ലാത്ത ബാക്ടീരിയാസിന് ഉള്ള നല്ലൊരു ഫുഡാണ് നമ്മൾ ഈ ഷുഗർ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അധികമായിട്ട് ഈ അന്നജം കഴിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന തെറ്റ്, നമ്മൾ ഈ ആവശ്യമില്ലാത്ത ബാക്ടീരിയാസ് നല്ല ഫുഡ് കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതിൻ്റെ വളർച്ച കൂടുന്ന സമയത്ത് ഈ നല്ല ബാക്ടീരിയാസിനോട് വളരാൻ പറ്റാണ്ട് അത് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ നല്ല ബാക്ടീരിയാസിന് വേണ്ട ഭക്ഷണമാണ് കൊടുക്കേണ്ടത്. അതിനുവേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഈ ചീത്ത ബാക്ടീരിയയ്ക്ക് കൊടുക്കുന്ന ഈ ഭക്ഷണം കൊടുക്കാതിരിക്കും. കൊടുക്കുന്ന നിർത്തിയാൽ മാത്രമേ അത് നശിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുള്ളൂ. അത് നശിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈ നല്ല ബാക്ടീരിയാസ്, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ, ആവശ്യമുള്ള ബാക്ടീരിയാസ് വളരാനുള്ളൊരു സാഹചര്യം നമ്മളെ കുടലിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ അന്നജം കഴിക്കുന്നത് തന്നെയാണ് നമ്മളൊന്ന് മാറ്റി വെക്കേണ്ടതുള്ളത്. ഈ ഒരു ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ ഭക്ഷണ രീതി തന്നെയാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മളെ ഫുഡ് കൺട്രോളും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്താൽ നമ്മളെ ഈ മുട്ടുവേദന മാറാനും ആമവാദം മാറാനും ഒക്കെ സഹായിക്കും.
അപ്പോൾ അതിനിടയിലും മറ്റൊരു വിഷയം പറയുകയാണ്, നമുക്ക് ഡോക്ടർ കൺസൾട്ടേഷനോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെക്കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് കോൾ ചെയ്തിട്ടോ നിങ്ങൾക്ക് ബുക്കിംഗ് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു ഫുഡും ഡയറ്റുകളും കാര്യങ്ങളൊക്കെ ഡീറ്റെയിലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുതരാം, അതായത് എന്ത് കഴിക്കണം എന്ത് കഴിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പം അത് മാം ഡയറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ആമവാദം, അത് റൂമറ്റോയിഡ് ആർത്രൈറ്റിസ് ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളും അതുപോലെ തന്നെ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ മാം ഒന്ന് ഡീറ്റെയിലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. മെയിൻലി നമ്മൾ ആമവാദത്തിൻ്റെ ഒരു മാനേജ്മെൻറ്റ് നോക്കുന്നത് എന്ത് ചെയ്യണം എന്ന് നോക്കുന്ന സമയത്ത് മെയിനായിട്ട് ഞാൻ അഞ്ച് കാര്യങ്ങളാണ് പറയാറ്. അഞ്ച് കാര്യങ്ങൾ പറയുന്ന സമയത്ത് ആദ്യം നമ്മൾ നോക്കേണ്ടത് നാച്ചുറൽ ആൻറ്റിബയോട്ടിക്സ്. നാച്ചുറൽ ആൻറ്റിബയോട്ടിക്സ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ തന്നെ കിട്ടുന്ന ഈ ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നാച്ചുറലായിട്ട് ആൻറ്റിബയോട്ടിക്സ്, അത് നമ്മൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അതേപോലെ രണ്ടാമത് നോക്കുകയാണെങ്കിൽ പ്രോബയോട്ടിക്സ്. പ്രോബയോട്ടിക്സ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഈ തൈര്, നമ്മൾ ഫെർമെൻ്റ് ചെയ്യുന്ന ഫുഡ് അല്ലെങ്കിൽ നമ്മൾ സോർക്കൗട്ട് വെജിറ്റബിൾസ് എന്ന് പറയും, ഉപ്പിലിട്ടത് അല്ലെങ്കിൽ വിനാഗിരിയിലിട്ട വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇത് നമ്മൾ ഭക്ഷണത്തിൽ, ഇപ്പം നമ്മൾ ക്യാരറ്റ് ബീട്രൂട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപ്പിലിട്ടിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ നല്ലോണം തൈര്, പുളിച്ച തൈര്, ഫെർമെൻ്റായ തൈര് നല്ല രീതിയിൽ നമ്മൾ ഭക്ഷണത്തിൽ ഡെയിലി ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമ്മൾ മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ പ്രീബയോട്ടിക്സ് എന്ന് പറയും. പ്രീബയോട്ടിക്സ് എന്ന് പറയുന്ന സമയത്ത് നല്ല പച്ചക്കറികൾ, നല്ല പച്ചക്കറികൾ നമ്മൾ ഡെയിലി നമ്മൾ ഭക്ഷണത്തിൽ ആഡ് ചെയ്ത് വരിക. അതേപോലെ തന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡൈജസ്റ്റീവ് എൻസൈംസ് ആണ്. ഡൈജസ്റ്റീവ് എൻസൈംസ് നമുക്ക് നോർമലി പുറമേ നിന്ന് വാങ്ങാനും കിട്ടുന്നുണ്ട്. അതേപോലെ നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് നല്ലോണം ചവച്ചരച്ച് കഴിക്കാമെന്ന്. ചവച്ചരച്ച് കഴിക്കുന്ന സമയത്ത് നമുക്കത് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബോഡിയിൽ നമുക്ക് ഈ ഡൈജസ്റ്റീവ് എൻസൈംസ് സെക്രീറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കും നമ്മളെ. അപ്പം നമ്മൾ ഈ നല്ലോണം ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ എൻസൈംസ് നമ്മൾ ബോഡീനെ സെക്രീറ്റ് ചെയ്ത് നമുക്ക് ആ ഒരു എൻസൈംസ് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കിത് പുറമേ നിന്ന് സപ്ലിമെൻറ്റ്സ് രൂപത്തിൽ എടുക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അഞ്ചാമതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്, നമ്മൾ ഈ അന്നജം, ഈ ലോ കാർബ് ഡയറ്റ്, നമ്മൾ അന്നജം നല്ലോണം കുറച്ചിട്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ ബുദ്ധിമുട്ട് മാറുന്നവരെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ അഞ്ച് കാര്യങ്ങളാണ് മെയിനായിട്ട് ആമവാദം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, എനിക്ക് അതിലൊരു ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അന്നജം ഒഴിവാക്കണം എന്ന് പറഞ്ഞു, അതിപ്പോൾ ചോറ് മാറ്റി ചപ്പാത്തി കഴിച്ചാൽ മതിയോ? നമ്മൾ അന്നജം ഒഴിവാക്കുക എന്ന് പറയുന്ന സമയത്ത്, നമ്മൾ ചോറ് മാറ്റി ചപ്പാത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഈ അന്നജം 70 മുതൽ 80% വരെയാണ് ഈ ചോറിലുള്ളത്. അതേപോലെ തന്നെയാണ് നമ്മൾ ചപ്പാത്തിയിലുള്ളത്. മെയിൻലി ചപ്പാത്തിയാണ് ഫസ്റ്റ് അവോയ്ഡ് ചെയ്യേണ്ടത്. വീറ്റാണ് നമുക്ക് ഒട്ടും പറ്റാത്ത കാര്യം. ഞാൻ ഈ കുടലിൻ്റെ കാര്യം പറഞ്ഞു. നമ്മൾ ഈ ചപ്പാത്തിയിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ വീറ്റ്, ഗോതമ്പിൽ നമുക്ക് ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞ പ്രോട്ടീൻ പ്രസൻ്റ് ആണ്. നമ്മുടെ ശരീരത്തിൽ ആകെ ഡൈജസ്റ്റ് ചെയ്യാത്തത്, അൺഡൈജസ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരേ ഒരു പ്രോട്ടീൻ എന്ന് പറയുന്നത് ഗ്ലൂട്ടൻ മാത്രമാണ്. അപ്പം നമുക്ക് ഈ ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി ഉള്ള ആൾക്കാരുണ്ട്. ഈ സെൻസിറ്റിവിറ്റി ഇല്ലാത്ത ആൾക്കാർക്ക് പോലും ഈ ഗോതമ്പ് കഴിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാവാതെ നമ്മുടെ ശരീരത്തിനകത്ത് നമ്മളെ ഗട്ട്, നമ്മളെ ഫുൾ GI ട്രാക്ക്, നമ്മളെ ഈസോഫാഗസ്, നമ്മളെ കുടല് വരെയുള്ള കാര്യങ്ങൾക്ക് നമുക്കൊരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് ഈ ഒരു പ്രോട്ടീൻ, നമ്മൾ ഈ ഗോതമ്പ് കഴിക്കുമ്പം നമ്മുടെ ശരീരത്തിൽ ഈ പ്രോട്ടീൻ വരുന്നത് ഡൈജസ്റ്റ് ആവത്തേ ഇല്ല. ദഹനം നടക്കാത്ത ആകെയുള്ള നമ്മുടെ ശരീരത്തിലെ പ്രോട്ടീനും ഈ ഒരു പ്രോട്ടീനാണ്. അപ്പം ഇത് കഴിക്കുന്നതിലൂടെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടും വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ചോറ് മാറ്റി ചപ്പാത്തി കഴിക്കാനുള്ള ഓപ്ഷൻ നമ്മൾ ഒഴിവാക്കുക. അന്നജം ഒഴിവാക്കണം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അന്നജം എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിലേക്ക് വരുന്നത് എല്ലാ ധാന്യങ്ങളുമാണ്. ധാന്യങ്ങളും നവധാന്യങ്ങളും നമുക്ക് ഈ ചോറ്, അതേപോലെ ഗോതമ്പ്, നമ്മൾ പിന്നെ മില്ലറ്റ്സ്, റാഗി, ഓട്സ്, ചോളം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ധാന്യങ്ങൾ ഫുള്ള്, നവധാന്യങ്ങൾ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനാണ് ഈ അന്നജം ഒഴിവാക്കുക എന്നതിലൂടെ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം. ഓക്കെ, അപ്പോൾ ആമവാദത്തിന് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്, ആമവാദത്തിന് മാത്രമാണോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒബീസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം കാരണമുണ്ടാകുന്ന മുട്ടുവേദന തേയ്മാനങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ, തേയ്മാനത്തിനൊക്കെ, അപ്പം അതിനും ഈ ഭക്ഷണം ഇങ്ങനെ തന്നെ കൺട്രോൾ ചെയ്താൽ മതിയോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ? നമ്മൾ ഈ അമിതവണ്ണം അല്ലെങ്കിൽ നമുക്ക് തേയ്മാനം വരുന്ന ആളുകളാണെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യം മെയിനായിട്ട് അന്നജം ഒഴിവാക്കുക തന്നെയാണ്. അന്നജം ഒഴിവാക്കിയതിന് ശേഷം നല്ല രീതിയിലുള്ള കൊഴുപ്പ്, അതേപോലെ നല്ല പ്രോട്ടീനും കാര്യങ്ങളും കിട്ടും, നല്ല പച്ചക്കറികളും ഭക്ഷണത്തിൽ അധികമായിട്ട് ആഡ് ചെയ്യുക. നല്ല കൊഴുപ്പ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് നല്ല കൊഴുപ്പ് കിട്ടുന്ന ഭക്ഷണം എന്താണെന്ന് പറയും, നമുക്ക് ഈസി ആയിട്ട് നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ ഡെയിലി എടുക്കുന്ന കാര്യങ്ങളാണ്. അധികം പാല് കഴിക്കുന്ന ആൾക്കാരുണ്ട്, നല്ല തൈര്, അതുപോലെ വെണ്ണ, നെയ്യ് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ ഉൾപ്പെടുത്തുക. അതേപോലെ ദിവസം ഒരു 3 മുട്ടയെങ്കിലും, മുട്ട കഴിക്കുന്ന സമയത്ത് ആൾക്കാർ സ്വതവേ മഞ്ഞക്കരി ഒഴിവാക്കും. നമുക്ക് മഞ്ഞക്കരുവാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. മുട്ട കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ ഈ മഞ്ഞക്കരു ചേർത്ത് ഒരു ദിവസം മിനിമം 3 മുട്ടയെങ്കിലും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ നാളികേരത്തിൻ്റെയാണ് വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കോക്കനട്ട് ഓയിൽ നമ്മൾ കുക്കിങ്ങിലൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ നല്ല നട്ട്സ് കാര്യങ്ങൾ അല്ലെങ്കിൽ സീഡ്സ് ഇങ്ങനത്തെ കാര്യമൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതേപോലെ നല്ലോണം പച്ചക്കറികൾ, നമ്മൾ മുട്ട കഴിക്കാൻ വേണ്ടി ഞാൻ നല്ലോണം മെൻഷൻ ചെയ്തു, 3 മുട്ട കഴിക്കാൻ വേണ്ടി പറഞ്ഞു.
കഴിക്കണം. അതേപോലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ നമ്മൾ പച്ചക്കറി എടുക്കുന്ന അതേ അളവ് തന്നെ മുട്ട എടുക്കുക. അപ്പോൾ ഒരേ അളവിൽ തന്നെ നല്ല രീതിയിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിക്കുകയാണെങ്കിൽ അതേപോലെ നമ്മൾ ലഞ്ചും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ തന്നെ നമ്മൾ കഴിച്ചു വരിക. അപ്പോൾ നമ്മൾ അന്നജം കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ട് ഈ നല്ല കൊഴുപ്പ് കിട്ടുന്ന ഭക്ഷണങ്ങൾ, അതേപോലെ നമ്മൾ മത്സ്യമാംസങ്ങൾ, ചെറിയ മീനുകളൊക്കെ, നമ്മൾ വലിയ മീനൊന്നും തന്നെ കഴിക്കണം എന്ന് നിർബന്ധമില്ല. ഈ ചെറിയ അയില മത്തി കാര്യങ്ങളൊക്കെ കഴിക്കുന്നതിലൂടെ തന്നെ നമുക്ക് നല്ല കൊഴുപ്പും അതേപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡും അത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ നല്ലോണം കിട്ടും. നമുക്ക് അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെ. അപ്പോൾ ഈ മത്സ്യമാംസങ്ങളും അതേപോലെ പച്ചക്കറികളും മുട്ടയും കാര്യങ്ങളൊക്കെ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിട്ട് വന്നിട്ട് അന്നജം ഈ ചോറ് കാര്യങ്ങളും ചപ്പാത്തിയൊക്കെ അതൊക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ മാം ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഒരു കാര്യം അറിയേണ്ടത് വെച്ചാൽ, യൂറിക് ആസിഡ് ഉള്ള ആളുകൾ, മാം നേരത്തെ കുറേ ഫുഡുകൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, ആ ഫുഡുകൾ തന്നെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യൂറിക് ആസിഡ് ഉള്ള അവർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? യൂറിക് ആസിഡുള്ള ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പരിപ്പ് വർഗ്ഗങ്ങൾ കഴിക്കുന്ന അതേപോലെ മത്സ്യങ്ങൾ കഴിക്കുന്നതും ഒന്ന് കൺട്രോൾ ചെയ്യുക. നമ്മൾ ബ്ലഡിലെ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ യൂറിക് ആസിഡ് ലെവൽസ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ലെവൽസിനനുസരിച്ചിട്ട് ഇപ്പം സ്റ്റാർട്ടിങ് തന്നെയാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഇത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് യൂറിക് ആസിഡിൻ്റെ ലെവൽസ് പെട്ടെന്ന് തന്നെ നോർമലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. കുറച്ച് ഹൈ ലെവൽസുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് അധികകാലം നമ്മളിത് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ്ലി മാറ്റാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അങ്ങനത്തെ ആളുകൾ മെയിനായിട്ട് സീ ഫുഡ്, ഈ മത്സ്യങ്ങൾ തന്നെ മെയിൻലി ഒന്ന് അവോയ്ഡ് ചെയ്യുക. അതേപോലെ പരിപ്പ് വർഗ്ഗങ്ങളും, പരിപ്പ് വർഗ്ഗങ്ങളും നല്ലോണം അവോയ്ഡ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനത്തെ ആൾക്കാരിൽ നിന്ന് കുറച്ച് അധികമായിട്ട് നല്ലോണം വെള്ളം കുടിക്കുന്നത് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കുറച്ച് ചെറിയ രീതിയിലെങ്കിലും എക്സസൈസും കാര്യങ്ങളും നമ്മളെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന പോലെ, നമ്മളെ ജോയിൻസും കാര്യങ്ങളും സ്റ്റിമുലേറ്റ് ചെയ്യുന്ന പോലെ ചെറിയ രീതിയിലെങ്കിലും ഒന്ന് ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും ചെറിയ രീതിയിൽ എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ബാക്കിയുള്ള ഓർഗൻസിൻ്റെ കാര്യം, ഒരു ലിവർ കിഡ്നി ടെസ്റ്റും ഒന്ന് എടുക്കാൻ വേണ്ടി യൂറിക് ആസിഡിൻ്റെ ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് കൃത്യമായിട്ട് ഭക്ഷണ രീതി ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ അസുഖങ്ങളൊക്കെ മുട്ടുവേദന നമുക്ക് പൂർണ്ണമായും മാറ്റാൻ പറ്റും തന്നെയല്ലേ? അതെ, നിങ്ങൾ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് മുട്ടുവേദനയും കാര്യങ്ങളും വരുമ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് എന്തെങ്കിലും പെയിന് സഹിക്കാൻ പറ്റാണ്ട എന്തെങ്കിലും പെയിൻ കില്ലേഴ്സ് കാര്യങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കിയിട്ട് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ചൂട് പിടിക്കുക. ഫസ്റ്റ് തന്നെ മെൻഷൻ ചെയ്തായിരുന്നു ചെറിയ രീതിയിൽ ചൂട് പിടിക്കുക, എന്നിട്ട് അതിനുശേഷം ഒരു 10 മിനിറ്റ് തണുപ്പ് പിടിക്കുന്നത് മാറ്റി മാറ്റി ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആ ഒരു വേദനയും ആ ഒരു ഇൻഫ്ലമേഷൻ നീര് വെച്ചതും മാറാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് അതിനുശേഷം ഈ ബുദ്ധിമുട്ട് മാറുന്നില്ല എന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും ഡോക്ടറെ അടുത്ത് പോയിട്ട് കറക്റ്റ് അസസ്മെൻ്റ് ചെയ്തതിന് ശേഷം മാത്രം എന്തേ മരുന്നുകൾ കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സപ്ലിമെൻസ് ആണെങ്കിലും ഡയറ്റിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാം ഡോക്ടറിനെ കണ്ടതിന് ശേഷം കറക്റ്റ് അസസ്മെൻറ്റിൽ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അല്ലാണ്ട് എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ട് പിന്നെ നമുക്ക് ഇത് കൂടുതലാവാനും അല്ലെങ്കിൽ വേറെ പല ഹെൽത്ത് ഇഷ്യൂസ് വേറെ പല ബുദ്ധിമുട്ടുകളും വരാനുള്ള സാധ്യതകൾ അധികമാണ്. പല അപകടത്തിലേക്കും പിന്നെ ഇത് തീരെ നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് വരെ ഈ മുട്ടുവേദന എത്തിച്ച പല ആളുകളുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മളൊരു എന്ത് ചെയ്യുക, ഒരു എക്സ്പെർട്ട് ആയ ഡോക്ടറെ കാണിക്കുക. പിന്നെ അതുപോലെ മാമിൻ്റെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴേക്കാവുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തോ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇനി ഏതായാലും കൂടുതലായിട്ട് നീട്ടി പറയുന്നില്ല, ഒരുപാട് ഇൻഫർമേഷനാണ്. അതായത് മുട്ടുവേദന എങ്ങനെ വരുന്നു മുതൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളവരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലനേഷൻ മാം തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിലെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത്രയും നേരം നമുക്ക് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് മാമിനോട് താങ്ക് യു പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ സെക്ഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.